അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പ്രതികൂലമായ കാലാവസ്ഥ സാഹചര്യം നിലനിന്നുവെങ്കിലും നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ വളരെ ശാന്തസുന്ദരമായ അനുഭൂതിയോടുകൂടി ഈദുൽ അദ്ഹ നിസ്കാരവും അനുബന്ധ കാര്യങ്ങളും നിർവഹിക്കാൻ ജഗന്നിയന്താവ് നമുക്ക് തോഫീക്ക് ചെയ്തു. അൽഹംദുലില്ലാ. വലിയ പെരുന്നാൾ വളരെ ത്യാഗോജ്ജ്വലമായ ചരിത്രങ്ങളുടെ അനുസ്മരണമാണ്. പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും സർവ്വതും സമർപ്പിക്കാനുള്ള, റബ്ബിനു വേണ്ടി എന്തും ത്യജിക്കാനുള്ള ത്യാഗോജ്ജ്വലമായ അവരുടെ സമർപ്പണത്തിൻ്റെ ഓർമ്മയും കൂടിയാണ് ഈദുൽ അദ്ഹ. പടച്ച തമ്പുരാന് വേണ്ടി സർവ്വതും സമർപ്പിക്കാനും ഒരു പ്രലോഭനങ്ങളിലും വശംവദരാകാതെ സർവ്വതും സമർപ്പിക്കാനുമുള്ള ധീരോദാത്തമായ നിലപാടാണ് പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉയർത്തിക്കാണിച്ചത്. മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങൾ ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള ലക്ഷക്കണക്കിന് വിശ്വാസികൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഒരുമിച്ചുകൂടി അതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് നാം നമ്മുടെ നാടുകളിൽ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നത്. ആഘോഷം അതിരു കടക്കാതെ സൽക്കർമ്മങ്ങൾ, സുഹൃതങ്ങൾ നിർവഹിച്ചുകൊണ്ട് ആകണം എന്ന് പ്രത്യേകമായി സഹോദരങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആത്മീയമായ ഒരു ചൈതന്യം അള്ളാഹു കൂടുതൽ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളത് സന്തോഷദായകമായ അനുഭവമാണ്. അറബി കോളേജിലും അതുപോലെ തന്നെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഹിഫ്ദുൽ ഖുർആൻ കോളേജിലും എല്ലാം കൂടുതൽ കൂടുതൽ കുട്ടികൾ പഠിക്കാനും, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ വിദൂര ദുഃഖങ്ങളിൽ പോലും പോയി ദീനീ വിജ്ഞാനം കരസ്ഥമാക്കാനും ബിരുദധാരികളായി മടങ്ങി വരാനും ഒക്കെ ഉള്ള ഒരു സന്തോഷമുണ്ട്. നാട്ടിൽ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമായ ഒരുപാട് യുവാക്കൾ ഉയർന്നു വരുന്നു എന്നുള്ളത് സന്തോഷമാണ്. അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത്, പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കൂടുതൽ കൂടുതൽ റാങ്ക് ജേതാക്കളടക്കം ഉന്നത വിജയത്തിന് പുറമെ റാങ്ക് ജേതാക്കളും ഉയർന്നു വരുന്നു എന്നുള്ളത് സന്തോഷമാണ്. ഈ വർഷവും നാലോളം PG-യിലും ഡിഗ്രിയിലും വിവിധ യൂണിവേഴ്സിറ്റികളിലെ റാങ്ക് ജേതാക്കളായവർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള സന്തോഷമാണ്. ഈ തരുണത്തിൽ അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് അവസാനിച്ചില്ല. നമ്മുടെ നാട്ടിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ധാർമ്മികമായ ഒരു നവചൈതന്യം വീണ്ടെടുപ്പ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായ നമ്മുടെ മുൻ തലമുറകളുടെ ആ പിന്നോക്കാവസ്ഥയ്ക്ക് മാറ്റം വരുത്തി നമുക്ക് വളരെ മുന്നോട്ട് വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ രംഗത്ത് സർക്കാർ, അതുപോലെ ഇത് മറ്റ് സ്വകാര്യ തൊഴിൽ രംഗങ്ങളിൽ വളരെയേറെ നമുക്ക് പ്രാതിനിധ്യം ഉറപ്പു വരുത്തേണ്ടതുണ്ട്. ഇതെല്ലാം കരഗതമാകണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകമായി ഉണർത്താനുള്ളത്, നമ്മുടെ യുവതലമുറയിൽപ്പെട്ട വളരെ ചെറിയ മക്കൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ അവരുടെ സുർവലയങ്ങളുടെ പ്രലോഭനങ്ങളിൽപ്പെട്ടും പലരും ചെറിയ ലഹരിക്കൊക്കെ അടിമപ്പെട്ട് പോകാറുണ്ട്. അത് നമ്മുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അവരുടെ രക്ഷകർത്താക്കൾ മുൻകൂട്ടി കണ്ട് തിരിച്ചറിഞ്ഞ് അവരെ അതിൽ നിന്നെല്ലാം മാറ്റിയെടുത്ത് അവർക്ക് തന്നെയും കുടുംബത്തിനും നാടിനും പ്രയോജനപ്പെടുന്ന നല്ല തലമുറയായി അവരെയും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. മഹല്ല് ജമാഅത്തിന് ആവുന്ന വിധമെല്ലാം ഈ ആ ദിശയിലേക്കും പ്രത്യേകമായി ശ്രദ്ധിക്കുന്നതാണ്. എല്ലാവർക്കും ഒന്നുകൂടി ഈദുൽ അദ്ഹ ആശംസകൾ നേരുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.